ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പോൾ ഇനി ഞാൻ വന്നിരിക്കുന്ന വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് 1 കപ്പ് അളവിൽ മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഗോതമ്പ് പൊടിയും ചേർക്കാവുന്നതാണ് കേട്ടോ. അതിലേക്ക് അല്പം ഉപ്പും 1 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാരയും 1 ടേബിൾ സ്പൂൺ അളവിൽ എണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് അടിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. പാല് ചേർത്ത് ഇത് അടിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു മുട്ട കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതനുസരിച്ച് വേണം വെള്ളം കൂടി ചേർത്ത് കൊടുക്കാനായിട്ട്. സാധാരണ ഒരു ദോശമാവിൻ്റെ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം ഇത് അടിച്ചെടുക്കാനായിട്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങയാണ്. അപ്പോൾ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ട് പകുതിയാണ് ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യാനുസരണം ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഒരു പാനിലേക്ക് അല്പം ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് കോരി ഒഴിച്ച് കൊടുക്കാം. മാവ് ഒഴിക്കുന്നതിന് മുന്നേ ഗ്യാസിൻ്റെ ഫ്ലെയിം ലോയിൽ വെക്കുക. തവയുടെ ചൂട് ഒരല്പം ഒന്ന് കുറയ്ക്കുക കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ആയിട്ട് പറ്റിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരുപാടങ്ങ് നൈസായിട്ട് പരത്തരുത് കേട്ടോ. എങ്കിൽ തിരിച്ചിടുമ്പോൾ അത് ചിലപ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് കട്ടിയാകാനും പാടില്ല. അപ്പോൾ ഇതിൽ ഒരല്പം ഒന്ന് എണ്ണയോ നെയ്യോ ഒന്ന് ചേർത്ത് കൊടുക്കുക. അത് താല്പര്യമുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും കേട്ടോ. ഇനി അത് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ഇനി ഒന്ന് മൊരിയിച്ചെടുക്കുക കേട്ടോ. മൊരിയിച്ചെടുക്കുമ്പോഴാണ് നല്ല ടേസ്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. നമുക്കിത് കഴിക്കാനായിട്ട് കറിയുടെ ആവശ്യമൊന്നുമില്ല. കട്ടൻ ചായയോ ചായയോടൊപ്പം ഒക്കെ കഴിക്കാവുന്നതാണ്. വെറുതെ കഴിക്കാവുന്നതാണ് കേട്ടോ. ഈ കുട്ടികൾക്കൊക്കെ കൊടുക്കാനായിട്ടാണെന്നുണ്ടെങ്കിൽ അതിന് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കാണണേ. അതിനായിട്ട് ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇനി ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒരല്പം ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ഫില്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ സാധാരണ ദോശ ചുടുന്നത് പോലെ മാവ് കോരി ഒഴിച്ച് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക. അല്പം എണ്ണ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എണ്ണ അല്ലെങ്കിൽ നെയ്യായാലും മതി കേട്ടോ. അത് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതിയാകും. ഒന്നുകൂടി ഒന്ന് തിരിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ മറുഭാഗത്തായിട്ട് നമുക്ക് ഈ ഒരു ഫില്ലിംഗ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഫില്ലിങ്ങിലായിട്ട് നിങ്ങൾക്കിത് നേന്ത്രപ്പഴമൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ് കേട്ടോ. മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ആ ഒരു തവി കൊണ്ട് നന്നായിട്ട് അതിൻ്റെ ആ ഒരു അറ്റം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടി ഒന്ന് തിരിച്ചിടേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിൽ അതിൻ്റെ ആ ഒരു ഫില്ലിംഗ് ഒക്കെ ചിലപ്പോൾ പുറത്ത് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. തിരിച്ചും മറിച്ചിട്ട് മൊരിയിച്ചെടുക്കുക കേട്ടോ. അപ്പോഴാണ് കുറച്ച് കൂടുതലായിട്ട് ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ. താങ്ക് യു.